ഹായ് ഓൾ, നമ്മൾ ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വെൽഡിങ്ങിനകത്തുള്ള ചെറിയൊരു പോർഷനാണ് കവർ ചെയ്യുന്നത്. ലെഫ്റ്റ് വാർഡ് വെൽഡിംഗ് ടെക്നിക്, റൈറ്റ് വാർഡ് വെൽഡിംഗ് ടെക്നിക്, ഈ സമയത്ത് ഉപയോഗിക്കേണ്ട ആംഗിളുകൾ തുടങ്ങിയ ഇമ്പോർട്ടൻ്റ് കാര്യങ്ങൾ മാത്രമേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ചാനലിൽ ആദ്യമായി വരുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതേ സീരീസിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബർക്ക് വേണ്ടിയിട്ട് ഒരു 22ഓളം വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ കൂടി കണ്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ലെഫ്റ്റ് വാർഡ് വെൽഡിംഗ് ടെക്നിക് എന്ന് പറയുന്നത് സ്റ്റാർട്ട് ഫ്രം ദി റൈറ്റ് ഹാൻഡിൽ നിന്ന് തുടങ്ങി പ്രൊസീഡ്സ് ടുവാർഡ്സ് ദി ലെഫ്റ്റ്, ഇടത്തോട്ടേക്കാണ് വെൽഡ് ചെയ്ത് പോകുന്നത്. ഈ ഫിഗർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഏകദേശം എല്ലാ കണ്ടൻറ്റും പറഞ്ഞു കഴിയും. നമ്മൾ ഫില്ലർ റോഡാണിത്. ഇത് ബ്ലോ പൈപ്പാണ്. ഗ്യാസ് വെൽഡിങ്ങിൻ്റെ കേസാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങുകയും റൈറ്റ് സൈഡിൽ നിന്ന് തുടങ്ങുകയും ഇടത്തോട്ടേക്ക് വെൽഡ് ചെയ്ത് വരികയും ആണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ റൈറ്റിൽ നിന്ന് തുടങ്ങി ലെഫ്റ്റിലേക്ക് വരുന്നു. ഇവിടെ നമ്മൾ ബ്ലോ പൈപ്പ് പിടിക്കുന്ന ആംഗിൾ എന്ന് പറയുന്നത് 60 മുതൽ 70 ഡിഗ്രി വരെയാണ്. ബ്ലോ പൈപ്പ് പിടിക്കുന്ന ആംഗിൾ 60 മുതൽ 70 ഡിഗ്രി വരെ. ഫില്ലർ റോഡ് പിടിക്കുന്നത് 30 മുതൽ 40 ഡിഗ്രി വരെ ആംഗിളിലാണ് ഫില്ലർ റോഡ് പിടിപ്പിക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ വെൽഡിങ് പ്രൊസീഡ് ചെയ്യുന്നത് റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്കാണ്. സ്വാഭാവികമായിട്ടും ഫില്ലർ റോഡിനെ ഫോളോ ചെയ്യുന്നത് ഇവിടെ ബ്ലോ പൈപ്പാണ് ഫില്ലർ റോഡിനെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഈ ലെഫ്റ്റ് വാർഡ് ടെക്നിക്കിനകത്ത് നമ്മൾ നോക്കാനുള്ള ഒരു കേസ് എന്ന് പറയുന്നത് ഫില്ലർ റോഡ് സർക്കുലർ ഓർ സൈഡ് ടു സൈഡ് മോഷൻ എന്തിനു നൽകിയിരിക്കും? ബ്ലോ പൈപ്പിന് നൽകും. സർക്കുലർ ഓർ സൈഡ് ടു സൈഡ് മോഷൻ ബ്ലോ പൈപ്പിന് നൽകിക്കൊണ്ടാണ് ഇത് പ്രൊസീഡ് ചെയ്യുക. ഓക്കെ, ഇനി അപ്പം ഫില്ലർ റോഡ് ലൈറ്റിൻ്റെ മുമ്പിലേക്കാണ് നിൽക്കുന്നത് അല്ലേ? ടോർച്ചിൻ്റെ മുമ്പിലാണ് ഫില്ലർ റോഡ് നിൽക്കുന്നത്. അപ്പോൾ പക്ഷേ ഫില്ലർ റോഡ് ഡയറക്റ്റ് എന്തായിട്ടല്ല മെൽട്ടാവുന്നത്? ഡയറക്റ്റ് ബ്ലോ പൈപ്പിൻ്റെ ലൈറ്റ് വന്നിട്ടല്ല മെൽട്ടാവുന്നത്. അപ്പോൾ ഇവിടെ മെൽട്ടാവുന്നത് ഈ പോളിനകത്തേക്കാണ് നമ്മൾ ഫില്ലർ റോഡ് വെക്കുന്നത്. വെൽഡിംഗ് പോളിനകത്തേക്ക് ഫില്ലർ റോഡ് വെക്കുന്നു. അപ്പോൾ ഈ ടെമ്പറേച്ചർ ഓഫ് ദ മോൾട്ടൺ പോൾ will be reduced and consequently good fusion cannot be obtained. ഇതിൻ്റെ ഒരു ഡ്രോബാക്കാണ്. ഫില്ലർ റോഡ് മോൾട്ടൺ പോളിനകത്തേക്ക് വെക്കുകയും അപ്പോൾ മോൾട്ടൺ പോള് പെട്ടെന്ന് തന്നെ തണുക്കുകയും ചെയ്യുന്നത് കൊണ്ട് നന്നായിട്ടുള്ള ഉരുകൽ പോസിബിൾ അല്ല ലെഫ്റ്റ് വാർഡ് വെൽഡിംഗ് ടെക്നിക്കിനകത്ത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ലെഫ്റ്റ് വാർഡ് വെൽഡിംഗ് ടെക്നിക്കിനകത്ത് നമ്മൾ നോക്കാനുള്ളത്. കഴിഞ്ഞ വീഡിയോകളൊക്കെ വളരെ ലെങ്തി ആയതുകൊണ്ട് പലരും കാണാത്തത് കൊണ്ടായിരുന്നു ഇതിന് മുമ്പുണ്ടായിരുന്ന വീഡിയോ ഒക്കെ ഷോർട്ട് പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചത്. അപ്പോൾ അതിനകത്ത് കുറച്ച് സ്പീഡായി പോയി എന്നുള്ളൊരു പരാതിയുണ്ട്. എങ്കിലും ഈ വീഡിയോ ഞാൻ ഒരു നോർമൽ സൈസിലേക്ക് ഒതുക്കാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, ഇതിന് ലെഫ്റ്റ് വാർഡ് വെൽഡിംഗ് ടെക്നിക്കിനകത്ത് നമ്മുടെ എഡ്ജ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് സ്ക്വയർ എഡ്ജ് പ്രിപ്പറേഷനാണ്. അപ്പോൾ ഇതിന് പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഫിഗറാണ് ഇവിടെ കാണുന്നത്. 1.5 mm തിക്നെസ് ഉള്ള പ്ലേറ്റ് ആണെങ്കിൽ ഇവിടെ നമ്മൾ ബെൻഡ് ചെയ്യും. ബെൻഡ് ചെയ്ത് ഇതുപോലെ ബട്ട് ജോയിൻ്റാണ് വരുന്നത്. ഓക്കെ, ബെൻഡ് ചെയ്ത് ഇതുപോലെ ബട്ട് ജോയിൻ്റാണ്. 1.5 mm മുതൽ 2 mm വരെയാണ് പ്ലേറ്റിൻ്റെ തിക്നെസ് എങ്കിൽ അവിടെ റൂട്ട് ഗ്യാപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ ജോയിൻ്റ് അടിക്കുന്നത്. 1.5 mm റൂട്ട് ഗ്യാപ്പ് കൊടുക്കുന്നുണ്ട്. ഇനി 2 mm മുതൽ 3 mm വരെ തിക്നെസ് ഉള്ള പ്ലേറ്റ് ആണെങ്കിൽ അവിടെ നമ്മൾ ഈ ബെൻഡിങ് അവോയ്ഡ് ചെയ്യും. ബെൻഡിങ്ങിൻ്റെ ആവശ്യമില്ല. 1.5 mm തിക്നെസ് കൊടുത്തിട്ടുള്ള റൂട്ട് ഗ്യാപ്പിൽ ഡയറക്റ്റ് ബട്ട് ജോയിൻ്റ് മാത്രം ചെയ്താൽ മതി. ഇനി അതിനേക്കാളും 4 മുതൽ 5 mm വരെ ആണെങ്കിൽ അവിടെ നമ്മൾ ചെയ്യുന്നത് വി ഗ്രൂവ് ഉണ്ടാക്കും. 80 ഡിഗ്രിയിലാണ് വി ഗ്രൂവ് ഉണ്ടാക്കുക. കഴിഞ്ഞ വീഡിയോയിനകത്ത് അത് കാണിച്ചിരുന്നു, ഒരു ഫിഗറിൽ കറക്റ്റ് കാണിച്ചിരുന്നു. ഓക്കെ, റൂട്ട് ഗ്യാപ്പ് 1.5 mm മുതൽ 2 mm വരെ റൂട്ട് ഗ്യാപ്പും നൽകും. 1.5 മുതൽ 2 mm വരെ റൂട്ട് ഗ്യാപ്പും നൽകും. ഇനി ലെഫ്റ്റ് വാർഡ് വെൽഡിംഗ് ടെക്നിക്കിനകത്ത് എപ്പോൾ വെൽഡ് ചെയ്യുന്ന സമയത്തും നോസിൽ സൈസ് എന്ന് പറയുന്നത് ഒരു നമ്പർ 3 നമ്പർ ആണെങ്കിൽ ഫില്ലറ്റ് ജോയിൻറ്റിൻ്റെ കേസിൽ 4 ആണ് ഉപയോഗിക്കേണ്ടത്. നോർമലി 3 ആണ് ഉപയോഗിക്കേണ്ടതെങ്കിൽ 4 ആണ് ഫില്ലറ്റ് ജോയിൻറ്റിൻ്റെ കേസിനകത്ത് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓക്കെ, ഇനി റൈറ്റ് വാർഡ് വെൽഡിംഗ് ടെക്നിക്ക് എന്താണെന്ന് നോക്കാം.
റൈറ്റ്വേർഡ് വെൽഡിംഗ് ടെക്നിക്ക് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്? 5 mm മുകളിലാണ് തിക്നെസ് എങ്കിൽ, പ്ലേറ്റ് തിക്നെസ് എങ്കിൽ നമ്മളവിടെ റൈറ്റ്വേർഡ് വെൽഡിംഗ് ടെക്നിക്ക് ഉപയോഗിക്കാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ റൈറ്റ്വേർഡ് വെൽഡിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത് ലെഫ്റ്റ്വേർഡിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. വെൽഡിംഗ് ബിഗൻ അറ്റ് ദി ലെഫ്റ്റ്, വെൽഡിംഗ് തുടങ്ങുന്നത് ലെഫ്റ്റിലും ആൻഡ് പ്രൊസീഡ്സ് ടുവാർഡ്സ് ദി റൈറ്റ്, അതാണ് റൈറ്റ്വേർഡ് വെൽഡിംഗ് ടെക്നിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വെൽഡിങ് പ്രൊഡക്ഷൻ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അഥവാ നന്നായിട്ട് കൂടുതൽ കണ്ടിന്യൂസ് വെൽഡിങ് ആവശ്യം വരുന്ന സ്ഥലങ്ങളിലാണ് നമ്മൾ റൈറ്റ്വേർഡ് വെൽഡിംഗ് ടെക്നിക്ക് ഉപയോഗിക്കുന്നത്. ഇതിന് ബാക്ക്വേർഡ് വെൽഡിംഗ് ടെക്നിക്ക് ഓർ ബാക്ക് ഹാൻഡ് ടെക്നിക്ക് എന്ന് കൂടി ഒരു പേരുണ്ട്. റൈറ്റ്വേർഡ് വെൽഡിംഗ് ടെക്നിക്ക് ഓൾസോ കോൾഡ് ആസ് ബാക്ക്വേർഡ് ഓർ ബാക്ക് ഹാൻഡ് ടെക്നിക്ക്. ഓക്കെ, അപ്പോൾ ഇതിന് ഈ ഫിഗർ നോക്കാം. നേരത്തെ ഉള്ളതുപോലെ തന്നെ ഫിഗർ. അപ്പം റൈറ്റ് സൈഡ് ഇതാണ്, ലെഫ്റ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു റൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് വെൽഡിങ്. അപ്പോൾ ഇവിടെ എന്താണ്, ഫില്ലർ റോഡ് ബ്ലോ പൈപ്പിനെ ഫോളോ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫില്ലർ റോഡ് ഫോളോസ് ദി ബ്ലോ പൈപ്പ്. ഇനി ഫില്ലർ റോഡിൻ്റെയും ബ്ലോ പൈപ്പിൻ്റെ ആംഗിളുകൾ 30-40 ഡിഗ്രിയാണ് ഫില്ലർ റോഡിൻ്റെ ആംഗിൾ. ഇനി ബ്ലോ പൈപ്പിൻ്റെ ആംഗിളോ 40 to 50 ഡിഗ്രിയാണ്. ഇവിടെ വ്യത്യാസം നോക്കുക, 60 മുതൽ 70 എന്നുള്ളതാണ് എന്ത് ചെയ്തത് 40 to 50 ഡിഗ്രി ആയിട്ട് കുറഞ്ഞിരിക്കുന്നത്. 30 മുതൽ 40 വരെ എന്നുള്ള ഫില്ലർ റോഡിൻ്റെ ആംഗിളിന് വ്യത്യാസമൊന്നുമില്ല. ഓക്കെ, ഇനി വെൽഡിങ് ഇവിടെ സർക്കുലർ ലൂപ്പ് മോഷൻ നൽകും. എന്തിനാണ്? ഫില്ലർ റോഡിനൊരു സർക്കുലർ ലൂപ്പ് മോഷൻ നമ്മൾ നൽകും. അപ്പോൾ ഫില്ലർ റോഡ് ഇങ്ങനെ പതുക്കെ അനക്കിക്കൊണ്ടായിരിക്കും പോകുന്നത്. ഈ വെൽഡിങ്ങിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇവിടെയുള്ള ഫ്ലെയിം ടുവാർഡ്സ് ദി വെൽഡ് ബെഡാണ് ഉണ്ടാവുക. അഥവാ വെൽഡ് തൊട്ട് മുമ്പ് കഴിഞ്ഞ വെൽഡ് ബെഡിലേക്ക് തന്നെയാണ് ഫ്ലെയിം വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ മോൾട്ടൺ പൂള് പെട്ടെന്ന് തണുക്കാതിരിക്കുകയും പതുക്കെ തണുക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഗുഡ് സ്ട്രെങ്ത് കിട്ടും. അപ്പോൾ ഗുഡ് സ്ട്രെങ്ത് കിട്ടും. മോർ ഹീറ്റ് ഫോർ ഫ്യൂഷൻ, കൂടുതലായിട്ട് ഉരുകാൻ വേണ്ടിയിട്ട് കൂടുതൽ ടെമ്പറേച്ചറും കിട്ടും. അപ്പോൾ ഇതിനകത്ത് ഈ വെൽഡിംഗ് മെത്തേഡിനകത്ത് നമ്മൾക്ക് എന്ത് സംഭവിക്കും? ഈ റൈറ്റ്വേർഡ് വെൽഡിംഗ് ടെക്നിക്കിനകത്ത് കോൺസ്റ്റൻറ്റ് അനീലിംഗ് കിട്ടാൻ വേണ്ടി സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രൊഡക്ഷൻ പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്ന വെൽഡിംഗ് മെത്തേഡ് എന്ന് പറയുന്നത് റൈറ്റ്വേർഡ് വെൽഡിംഗ് ടെക്നിക്കാണ്. ഓക്കെ, ഇതിന് വേണ്ടിയിട്ടുള്ള എഡ്ജ് പ്രിപ്പറേഷൻ നോക്കുക. 5 mm മുതൽ 6.3 mm വരെയാണ് തിക്നെസ് എങ്കിൽ, 5 mm മുതൽ 3 mm വരെ തിക്നെസ് ആണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ബട്ട് തന്നെയാണ്. സ്ക്വയർ ബട്ട് ജോയിൻ്റാണ് ഉപയോഗിക്കുക. സ്ക്വയർ ബട്ട് അഥവാ എഡ്ജ് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്തിട്ടില്ല. പക്ഷേ റൂട്ട് ഗ്യാപ്പ് എന്ന് പറയുന്നത് 2.5 mm മുതൽ 3 mm വരെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാർജർ ബട്ട് ജോയിൻ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പെനട്രേഷൻ നന്നായിട്ടുണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ റൂട്ട് ഗ്യാപ്പ് കൂടുതൽ ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ 5 to 6.3 mm വരെ തിക്നെസ് ഉള്ള പ്ലേറ്റ് ആണെങ്കിൽ 2.5 മുതൽ 3 mm വരെയാണ് റൂട്ട് ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഇനി 8 mm ആൻഡ് എബവ് ആണെങ്കിൽ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് സിംഗിൾ വി ബട്ട് ജോയിൻ്റാണ്. സിംഗിൾ വി ബട്ട് ജോയിൻ്റാണ്. 60 ഡിഗ്രിയാണ് ആംഗിൾ വരുന്നത്. 60 ഡിഗ്രിയിലാണ് സിംഗിൾ വി ബട്ട് ജോയിൻ്റ് വരുന്നത്. 3 to 4 mm ആണ് റൂട്ട് ഗ്യാപ്പ് നൽകേണ്ടത്. 3 to 4 mm ആണ് റൂട്ട് ഗ്യാപ്പ് നൽകേണ്ടത്. ഇനി തിക്നെസ് 16 mm അതിൻ്റെ മുകളിലേക്കും പോവുകയാണെങ്കിൽ 16 mm ആൻഡ് എബവ് ആണെങ്കിൽ അവിടെ നമ്മൾ ഡബിൾ വി ബട്ട് മുകളിലും താഴെയും വി ഷേപ്പ് കൊടുക്കുകയും 3.15 mm എന്ന് പറയുന്നത് 10 SWG 10ൻ്റെ റോഡിൻ്റെ ഡൈ ആണ്. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് റൂട്ട് ഗ്യാപ്പായിട്ട് നൽകുന്നത് SWG 10ൻ്റെ. ഈ ഫിഗർ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, ഉപകാരപ്പെടും കഴിഞ്ഞ ഫിഗറുകളും. അപ്പോൾ ഇതിനകത്തുള്ള എഡ്ജ് പ്രിപ്പറേഷനും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇത് എപ്പോഴും ഉപയോഗിക്കുന്ന റൈറ്റ്വേർഡ് വെൽഡിംഗ് ടെക്നിക്ക് ഉപയോഗിക്കുന്ന ലിൻഡേ വെൽഡിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഇതിനകത്ത് കണ്ടിന്യൂസ് കൺസ്യൂമബിൾ ഫില്ലർ റോഡായിരിക്കും. നമ്മുടെ മിഗ് വെൽഡിങ്ങിനൊക്കെ പറയുന്ന അതേ സിസ്റ്റമാണ് ഇവിടെ ഉണ്ടാവുക. കൺസ്യൂമബിൾ ഫില്ലർ റോഡാണ് ഉപയോഗിക്കുക. ഇതിൻ്റെ കോസ്റ്റ് എപ്പോഴും കുറവാണ്. എന്തുകൊണ്ടാണ് കോസ്റ്റ് കുറവ്? ബിവൽ ആംഗിൾ കുറവായതുകൊണ്ട്. 60 ഡിഗ്രിയാണ് ബിവൽ ആംഗിൾ വരുന്നത് അല്ലേ. നേരത്തെ പറഞ്ഞിരുന്നത് ലെഫ്റ്റ്വേർഡ് വെൽഡിംഗ് ടെക്നിക്കിനകത്ത് 80 മുതൽ 90 ഡിഗ്രി വരെയായിരുന്നു പറഞ്ഞിരുന്നത്. ഓക്കെ, നേരത്തെ പറഞ്ഞ പോയിൻ്റാണ്. ഫ്ലെയിം ബീയിങ് ഡയറക്റ്റഡ് ടുവാർഡ്സ് ദ ഡെപ്പോസിറ്റഡ് മെറ്റലിന് നേരെ വരുന്നതുകൊണ്ട് ഇറ്റ് അലോസ് കൂൾ സ്ലോലി ആൻഡ് യൂണിഫോംലി, ഒരേപോലെ തണുക്കാൻ വേണ്ടി ഉപകരിക്കും. അതെന്താണ്? ഗ്രേറ്റർ അനീലിംഗ് ആക്ഷൻ. അനീലിംഗ് എന്ന് പറയുന്നത് നന്നായിട്ട് അനീലിംഗ്
നല്ല രീതിയിലാണ് അനീലിംഗ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മെറ്റലിൻ്റെ പ്രോപ്പർട്ടീസിൽ വലിയ ചേഞ്ചുകളൊന്നും ഇല്ലാതെ തന്നെ വെൽഡിങ് സാധിക്കും. പിന്നെ കൂടാതെ തന്നെ ഈ വെൽഡിംഗ് പ്രോസസ്സിനകത്ത് നമുക്ക് വെൽഡ് പൂള് ഡയറക്റ്റ് കാണാൻ കഴിയുന്നത് കൊണ്ട് തന്നെ നല്ല കൺട്രോൾ ഓവർ ദി വെൽഡിങ്ങിൻ്റെ തൊട്ട് മുമ്പുള്ള റിസൾട്ട് കറക്റ്റ് കാണാൻ കഴിയുന്നതുകൊണ്ട് ഇതിൻ്റെ കൺട്രോൾ കണ്ടുകൊണ്ട് വെൽഡ് ചെയ്യാൻ കഴിയുന്നതുകൊണ്ട് പെനട്രേഷൻ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ക്വാളിറ്റി ഓഫ് വെൽഡിങ്ങും കൂടുതൽ ആയിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് റൈറ്റ് വേർഡും ലെഫ്റ്റ് വേർഡും വെൽഡിംഗ് ടെക്നിക്കിനെ കുറിച്ച് നോക്കാനുള്ളത്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് ചാനൽ വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.